നമസ്കാരം. സനാതനധർമ്മ വിശ്വാസ പ്രകാരം ആത്മാവ് ഒന്നിൽ കൂടുതൽ ജന്മങ്ങൾ എടുക്കുന്നു. ഈ ജന്മങ്ങളിൽ പല യോനിയിലൂടെ ജന്മം എടുക്കുന്നതാണ്. എന്നാൽ ഈ ജനനമരണ ചക്രത്തിൽ നിന്നും മുക്തി ലഭിക്കുവാൻ ഒരേ ഒരു മാർഗമേയുള്ളൂ, അത് പരമാത്മാവിൽ ലയിക്കുക എന്നാണ്. ആയതിനാൽ എല്ലാ പുണ്യഗ്രന്ഥങ്ങളിലും സ്വർഗത്തിൽ ചെല്ലുന്നതും നരകത്തിൽ ചെല്ലുന്നതിനെ കുറിച്ച് പറയുമ്പോഴും അതിനേക്കാൾ പ്രാധാന്യം പരമാത്മാവിൽ ലയിക്കുന്നതിന് നൽകുന്നു. പുനർജന്മത്തെ കുറിച്ച് ഇന്നും ശാസ്ത്രം വിശദമായി പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു വ്യക്തിക്ക് പല തരത്തിലുള്ള നൂതന ശാസ്ത്രങ്ങളിലൂടെ തന്റെ പൂർവജന്മത്തെ കുറിച്ച് അറിയാവുന്നതാണ് എന്ന് പറയുന്നു. എന്നാൽ അതിനെക്കുറിച്ച് ഇപ്പോൾ വിശദമായി പറയുന്നില്ല. മറിച്ച് ഹിന്ദു പുരാണങ്ങൾ പ്രകാരം മുൻജന്മത്തിലെ ഓർമ്മകൾ എന്തുകൊണ്ട് ഈ ജന്മത്തിൽ ഓർക്കുന്നില്ല എന്ന് വിശദമായി മനസ്സിലാക്കാം. പൂർവജന്മത്തിന്റെ ലക്ഷണങ്ങളെ കുറിച്ചും പൂർവജന്മങ്ങളിലെ വ്യക്തികളെ ഈ ജന്മം നാം കണ്ടുമുട്ടുമ്പോൾ കാണുന്ന ലക്ഷണങ്ങളെ കുറിച്ചും, കൂടാതെ സ്വർഗത്തിൽ നിന്നും പുനർജനിച്ചവരുടെയും നരകത്തിൽ നിന്നും പുനർജനിച്ചവരുടെ ലക്ഷണങ്ങളെ കുറിച്ചുള്ള വീഡിയോന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്നു. ഈ ജന്മത്തിൽ എന്തുകൊണ്ട് മുൻജന്മത്തിലെ കാര്യങ്ങൾ ഓർക്കുന്നില്ല എന്ന് ഇനി മനസ്സിലാക്കാം. ഗരുഡപുരാണത്തിൽ ഗരുഡപുരാണം മറ്റ് 17 മഹാപുരാണങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഇതിന് കാരണം ഈ പുരാണത്തിൽ ജനനത്തെക്കുറിച്ചും പുനർജന്മത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും വിശദമായി പറയുന്നുണ്ട്. ആയതിനാൽ തന്നെ വളരെ വ്യത്യസ്തമായ ഒരു പുരാണമാണ് ഗരുഡപുരാണം. ഗരുഡ ഭഗവാൻ മഹാവിഷ്ണു ഭഗവാനോട് നിരവധി കാര്യങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഭഗവാൻ എല്ലാ ചോദ്യങ്ങൾക്കും വിശദമായ ഉത്തരവും നൽകുന്നു. ഇതിൽ ഗർഭസ്ഥ ശിശുവിനെ കുറിച്ച് ഭഗവാൻ വിശദമായി പറയുന്നു. ഇതേക്കുറിച്ചുള്ള വീഡിയോന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്നു. ഗരുഡപുരാണത്തിലെ ധർമ്മകാന്ഡത്തിലെ പ്രേതകൽപ്പത്തിൽ പുനർജനിക്കുമ്പോൾ എന്തുകൊണ്ട് മുൻജന്മത്തിലെ ഓർമ്മകൾ നാം മറക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഗർഭാവസ്ഥയിൽ ഒരു കുട്ടി അമ്മയുടെ ഉദരത്തിൽ 9 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ ലോകം കാണുന്നത്. ഈ 9 മാസം കുട്ടി അമ്മയുടെ ഉദരത്തിൽ കഴിയുമ്പോൾ തന്റെ മുൻജന്മങ്ങളെ കുറിച്ച് ആ കുട്ടി ഓർക്കുന്നു. ആദ്യം പാമ്പായും പിന്നീട് കൊതുക് പോലെയുള്ള ജീവിയായും ശേഷം മൃഗമായും പുനർജനിച്ചതിനെ കുറിച്ച് ഓർക്കുന്നു. ശേഷം താൻ മനുഷ്യജന്മം എടുത്തപ്പോൾ കഠിനാധ്വാനത്താലും തന്റെ ശ്രദ്ധയാലും ധനം സമ്പാദിച്ചതിനെ കുറിച്ച് ഓർക്കുന്നു. എന്നാൽ ആ പണം ശരിയായി വിനിയോഗിക്കുവാൻ പറ്റാതെ വന്നതിനെ കുറിച്ചും ദൈവങ്ങളെ ശരിയായി പ്രാർത്ഥിക്കുവാൻ സാധിക്കാത്തതിനെ കുറിച്ചും ഓർത്തു വിഷമിക്കുന്നു. ശേഷം താൻ ഇത്രയേറെ ദുഃഖങ്ങളും പ്രയാസങ്ങളും പല ജന്മങ്ങളിലും അനുഭവിച്ചു. ഇനിയും ഇത്തരം കഷ്ടതകളിൽ വീണ്ടും ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ദൈവത്തോട് കുട്ടി പ്രാർത്ഥിക്കുന്നു. എന്നാൽ പിന്നീട് താൻ വീണ്ടും ദുഃഖങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞ ഈ ജീവിതത്തിലേക്ക് വീണ്ടും ചെല്ലാം എന്നും ഈ ജന്മത്തിൽ ദുഃഖങ്ങളിൽ വിഷമിക്കാതെ ഭഗവാനിൽ വിശ്വാസം അർപ്പിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്ത് മുക്തി ലഭിക്കുവാൻ താൻ ശ്രമിക്കുമെന്ന് കുട്ടി വാക്ക് നൽകുന്നു. ഇത്തരത്തിൽ വീണ്ടും ജന്മം എടുക്കുവാൻ കുട്ടി തയ്യാറാകുന്നു എന്ന് ഗരുഡപുരാണത്തിൽ പറയുന്നു. ആറുമാസത്തിന് ശേഷം കുട്ടിയുടെ തല താഴേക്കാകുന്നു. ഇത്തരം അവസ്ഥ വന്നു ചേരുമ്പോൾ കുട്ടി ഒരു കൂട്ടിൽ അകപ്പെട്ട പോലെ തോന്നുന്നതാണ്. ആയതിനാൽ കുട്ടിക്ക് എങ്ങനെയെങ്കിലും പുറത്തേക്ക് വരുവാൻ കുട്ടി പ്രാർത്ഥിക്കുന്നതുമാകുന്നു. ആ സമയം കുട്ടി തന്റെ മുൻജന്മ ഓർമ്മകളെ കുറിച്ച് മറക്കുകയും തന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും മുക്തി ആഗ്രഹിക്കുന്നു. അതിനാലാണ് കുട്ടി പുറത്തേക്ക് വരുമ്പോൾ ആദ്യം കരയുന്നത് എന്ന് ഗരുഡപുരാണത്തിൽ പറയുന്നു. ഇത്തരത്തിൽ വീണ്ടും ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞ ഈ ജന്മത്തിലേക്ക് കുട്ടി വീണ്ടും ജനിക്കുന്നു. എന്നാൽ ഈ ജന്മത്തിൽ ആത്മാവിന് മുൻജന്മങ്ങളെ കുറിച്ച് ഓർമ്മയുണ്ടെങ്കിലും കുട്ടി തന്റെ മുൻജന്മങ്ങളിലെ ഓർമ്മകൾ മറക്കുന്നു. ചിന്ത പോലെ ജീവിതം. ഒരു കുട്ടി ഗർഭാവസ്ഥയിൽ എപ്രകാരം ചിന്തിക്കുന്നുവോ അപ്രകാരം തന്റെ ഈ ജന്മം കുട്ടി ജീവിക്കുന്നതുമാണ്. ഗർഭാവസ്ഥയിൽ ക്രൂര കൃത്യങ്ങളെക്കുറിച്ച് കൂടുതലായി ചിന്തിച്ചാൽ ആ കുട്ടി ജനനശേഷം സ്വാഭാവികമായും ക്രൂര കൃത്യങ്ങൾ ചെയ്യുവാൻ ആകൃഷ്ടരാകുന്നതാണ്. എന്നാൽ സൽചിന്തകൾ മാത്രം ചിന്തിക്കുമ്പോൾ സൽക്കർമ്മങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോകുന്നതുമാണ്.
ആയതിനാൽ ഒരു ഗർഭിണിയായ സ്ത്രീ എപ്പോഴും സൽചിന്തകളാലും സന്തോഷത്തിലും ഇരിക്കേണ്ടതാകുന്നു. നരകത്തിൽ പല ശിക്ഷകൾ അനുഭവിക്കുമ്പോൾ ആത്മാവ് അലമുറയിട്ട് കരയുന്നതാണ്. താൻ ഇനി ഈ തെറ്റുകൾ ചെയ്യില്ല എന്ന് യമലോകത്തിൽ അവർ കരഞ്ഞു പറയുന്നു. ഇനിയൊരു ജന്മമെടുക്കുമ്പോൾ ഈ കർമ്മങ്ങൾ ഒരിക്കലും ചെയ്യില്ല എന്ന് ആത്മാവ് ഉറക്കെ കരയുന്നു. ആയതിനാൽ അടുത്ത ജന്മത്തിൽ ഈ ഓർമ്മകൾ ഇല്ലാതെ തന്നെ ഈ കർമ്മങ്ങൾ നാം ചെയ്യുന്നുണ്ടോ എന്ന് നമ്മെ പരീക്ഷിക്കുന്നതിനാൽ മുൻജന്മങ്ങളിലെ ഓർമ്മകൾ നമ്മളിൽ ഇല്ലാതെ ആവുന്നതാണ് എന്നും ഗരുഡ പുരാണത്തിൽ പറയുന്നു. ആയതിനാൽ പുനർജന്മത്തിൽ മുൻജന്മത്തിലെ ഓർമ്മകൾ നാം ഓർക്കാതെ ഇരിക്കുന്നത്. കപാലക്രിയ. സനാതന വിശ്വാസ പ്രകാരം പഞ്ചഭൂതങ്ങളാൽ ശരീരം നിർമ്മിക്കപ്പെടുന്നു. ആയതിനാൽ മരണശേഷം ആത്മാവ് ഈ ശരീരം ഉപേക്ഷിച്ചു പോകുന്നു. ഈ ശരീരം വീണ്ടും പഞ്ചഭൂതങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു നൽകുന്നതാണ്. ആയതിനാൽ ശരീരത്തെ ദഹിപ്പിക്കുന്നു. മരിച്ച ശേഷം ആത്മാവ് 24 മണിക്കൂറിനുള്ളിൽ തിരിച്ച് വീട്ടിലേക്ക് വരുന്നതാണ്. ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്നു. മരണശേഷം ശരീരം ദഹിപ്പിക്കുമ്പോൾ കപാലക്രിയ ചെയ്യുന്നു. ഒരു പ്രത്യേക രീതിയിൽ തലയോട്ടി പൊട്ടിക്കുന്നതാണ് ഈ ക്രിയ. വിശ്വാസങ്ങൾ അനുസരിച്ച് ഈ ക്രിയ ചെയ്താൽ മുൻജന്മത്തെ കുറിച്ചുള്ള ഓർമ്മകൾ ഇല്ലാതെ ആവുന്നതാണ് എന്നാണ് വിശ്വാസം. അല്ലാത്ത പക്ഷം മുൻജന്മത്തെ കുറിച്ച് അടുത്ത ജന്മത്തിലും ഓർമ്മ ഉണ്ടാകുന്നതാണ്. അകാല മൃത്യുവിനെ കുറിച്ചും അകാല മൃത്യുവിന് ശേഷം ആത്മാവിന് എന്ത് സംഭവിക്കുന്നു എന്നതിനെ കുറിച്ച് മുൻപ് വിശദമായ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്നു.